നമസ്കാരം. മംഗള ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിനി പ്രേംരാജ്. സ്ലീപ് മോദിലായ ചന്ദ്രയാൻ 3 ദൗത്യത്തിൻ്റെ വിക്രം ലാൻഡറിനെയും പ്രാഗ്യൻ റോവറിനെയും ഉണർത്തുവാനുള്ള ശ്രമം ISRO ശനിയാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് റോവറിനെയും ലാൻഡറിനെയും പുനരുജ്ജീവിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെന്ന് സ്പേസ് ആപ്ലിക്കേഷൻ സെൻറ്റർ ഡയറക്ടർ നിലീഷ് ദേശായി പറഞ്ഞു. ചില സാങ്കേതിക കാരണങ്ങളാൽ അത് സെപ്റ്റംബർ 23 മാറ്റിവെച്ചിരിക്കുകയാണ്. ശിവശക്തി പോയിന്റ് എന്ന് പേരിട്ട സ്ഥലത്താണ് വിക്രം ലാൻഡറും റോവറും ഇപ്പോഴുള്ളത്. ചന്ദ്രോപരിതലത്തിൽ വിജയകരമായി പരീക്ഷണങ്ങൾ നടത്തിയ ശേഷമാണ് ഈ മാസം ആദ്യം റോവറും ലാൻഡറും സ്ലീപ് മോദിലേക്ക് മാറിയത്. റോവർ സെപ്റ്റംബർ 2 ലാൻഡർ സെപ്റ്റംബർ 4 ഉറക്കത്തിലേക്ക് വീണത്. ചന്ദ്രോപരിതലത്തിലെ പരീക്ഷണങ്ങൾക്കിടയിൽ റോവർ 100 സഞ്ചരിച്ചിരുന്നു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സൾഫറിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. ലാൻഡറും ചില സുപ്രധാന പരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി. റോവറിനെ 300-350 വരെ സഞ്ചരിപ്പിക്കാനാണ് ISRO ആദ്യം പദ്ധതിയിട്ടത്. എന്നാൽ ചില കാരണങ്ങളാൽ റോവറിന് 105 ദൂരം വരെ പോകുവാൻ കഴിഞ്ഞുള്ളൂ. ഭാവിയിലെ ചാന്ദ്ര ദൗത്യങ്ങളും മനുഷ്യനെ അയക്കുവാനുള്ള ശ്രമങ്ങൾക്കും ഊർജ്ജം നൽകുന്ന തരത്തിൽ ചന്ദ്രനിൽ ഹോപ്പ് ടെസ്റ്റ് വിജയകരമായി പൂർത്തിയാക്കുവാനും ലാൻഡറിന് കഴിഞ്ഞു. ഓഗസ്റ്റ് 23 വൈകുന്നേരം 6:04 വിക്രം ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. ചന്ദ്രനിലെ സൂര്യാസ്തമയം തുടങ്ങിയതോടുകൂടി റോവറും ലാൻഡറും ഉറക്കമായി. സൂര്യൻ ഉദിക്കുമ്പോൾ പ്രകാശം കിട്ടുന്ന വിധം ലാൻഡറിന്റെയും റോവറിന്റെയും സൗരോർജ്ജ പാനലുകൾ ക്രമീകരിച്ചിരുന്നു. സൂര്യപ്രകാശം ഇല്ലാതായതോടെ ഏതാണ്ട് -180°C എന്ന കൊടും തണുപ്പിലാണ് ലാൻഡറും റോവറും കഴിഞ്ഞത്. റീചാർജ് വിജയകരമായാൽ ദൗത്യത്തിന്റെ ആയുസ് വീണ്ടും കൂടും. കൂടുതൽ സാമ്പിളുകൾ എടുത്ത് ചാന്ദ്ര പരിവേഷണം തുടരുവാനും കഴിയും. നന്ദി. നമസ്കാരം.